മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്, ഒരു ഫിഷിംഗ് എന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഫിഷിങ്ങിന് ചെയ്യാൻ നോക്കുക. നമ്മുടെ വീടിനടുത്തുള്ള ഒരു കുഞ്ചിയിലാണ് നമ്മൾ ഫിഷിംഗ്. അങ്ങനെ ഒരു ചെറിയൊരു കരിമീനാണ് കേട്ടോ, കരിമീൻ കുഞ്ഞാണ്. കണ്ടോ ഇവിടെ പോസ് ചെയ്ത് വെച്ചോണ്ടിരുന്നയാ, അത് കിട്ടിയില്ല. നീലപ്പള്ളത്തി പള്ളത്തി അറിയാം, പല സൈസിലുണ്ട്. ഇതാണ് മഞ്ഞുണ്ടായിരുന്നു ഇന്നലെ, നീലയും മഞ്ഞയും വെള്ളം
അധികം മീനൊന്നും കിട്ടാത്തതാണ്. ഇന്ന് എന്താണെന്ന് നമ്മുടെ വീഡിയോ എടുക്കാൻ വന്നുകൊണ്ടാണോ കുറച്ച് മീൻ വന്ന് ചാടി വിട്ടു. അതിന് ചെറിയൊരു കരിമീനോടുണ്ട്. വേറെ കുറേ പള്ളത്തിയാണ്, പള്ളത്തി പരൽ, ഇതിൻ്റെ കരിമീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നേരെ സമയം ഇത്ര ആയതുകൊണ്ട് നമ്മൾ വിടുകയാണ്. നമുക്കിനി കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് വെച്ച് പിടിക്കുകയാണ്. ഇതിനാവശ്യമില്ലാത്തതെല്ലാം തുറന്നു നിങ്ങളെ നമ്മൾ ആ പൊങ്ങ് താഴുവാണെങ്കിൽ അത് കാണിക്കണം. പൊങ്ങ് താഴെന്ന് കാണിക്കണം. അതൊക്കെ ഒരു ആവേശമുണ്ട്. വാഴ വിളിച്ചു ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചോണ്ട് ഞങ്ങളുണ്ട് വൻ മീനുകളെ പിടിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. ഇവിടെ വരുമോ? 4 കരിമീനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വരാമെന്ന് പറയാറ്. അളിയൻ വന്ന് ചേച്ചി പോവായിരിക്കും എന്നൊക്കെ പറയുന്ന കേട്ടു. വരാമെന്ന് പറഞ്ഞു. ഭയങ്കര ഹിറ്റ്. ക്യാമറ എടുത്ത് വെച്ച് വീഡിയോ ഓണാക്കിയില്ല.